നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ് ഈ മണിക്കൂറിൽ നമ്മൾ പോകുന്നത്. പാകിസ്ഥാനെതിരെ ഷാങ്ഹായ് ഓർഗനൈസേഷനിൽ ഇന്ത്യയുടെ പൊട്ടിത്തെറി. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി. പാക് പ്രതിനിധി ഇന്ത്യയുടെ പ്രദേശങ്ങൾ പാകിസ്ഥാന്റേതായി ചിത്രീകരിച്ചുള്ള മാപ്പ് യോഗത്തിൽ ഉപയോഗിച്ചതാണ് പൊട്ടിത്തെറിക്ക് കാരണമായത്. ഇന്ത്യയുടെ നീക്കം റഷ്യ ഉൾപ്പെടെയുള്ള അംഗരാജ്യങ്ങളെ പോലും ഞെട്ടിച്ചു കളഞ്ഞു. എസ് സി ഒ രാജ്യങ്ങളിലെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാക്കളുടെ യോഗമായിരുന്നു വേദി. മേഖലയുടെ സുരക്ഷയായിരുന്നു അജണ്ട. റഷ്യയാണ് അധ്യക്ഷത വഹിച്ചിരുന്നത്. യോഗത്തിൽ പാകിസ്ഥാൻ പ്രതിനിധി ഡോക്ടർ മൊയ്ത് യൂസഫ് എത്തിച്ച ഭൂപടം കണ്ടപ്പോൾ അജിത് ഡോവൽ എതിർപ്പുന്നയിച്ചു. എന്നാൽ മാപ്പ് നീക്കം ചെയ്യാൻ പാകിസ്ഥാൻ പക്ഷം വിസമ്മതിച്ചപ്പോൾ അംഗരാജ്യങ്ങൾക്ക് മുന്നിൽ ശക്തമായ പ്രതിഷേധം അറിയിച്ച ശേഷം അജിത് ഡോവൽ ഇറങ്ങിപ്പോവുകയായിരുന്നു. വെർച്വൽ മീറ്റിംഗ് ആയിട്ടാണ് നടന്നത്. പാകിസ്ഥാന്റെ പ്രകോപനമായിരുന്നു എല്ലാത്തിനും കാരണമെന്ന് പിന്നീട് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം വിശദീകരിച്ചു. പാകിസ്ഥാന്റെ നടപടി പ്രകോപനപരമാണ് എന്ന് റഷ്യയും അഭിപ്രായപ്പെട്ടു. പാകിസ്ഥാന്റെ ഭൂപടം റഷ്യ അംഗീകരിച്ചിട്ടില്ല. ഇക്കാര്യം റഷ്യൻ ദേശീയ സുരക്ഷാ സമിതി സെക്രട്ടറി നിക്കോളായ് പത്രുഷേവ് വിശദീകരിച്ചുവെന്നും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നു. അതേസമയത്ത് ഇന്ത്യയുടെ അജിത് ഡോവലിന്റെ നടപടി അക്ഷരാർത്ഥത്തിൽ റഷ്യയെയും പാകിസ്ഥാനെയും അടക്കം ഞെട്ടിക്കുന്നതായിരുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇന്ത്യയുടെ ഭൂപടത്തിലെ പ്രദേശങ്ങൾ കൂടി ഉൾപ്പെടുത്തിയുള്ള പാക് ഭൂപടം കണ്ട അജിത് ഡോവൽ ക്ഷുഭിതനായി എന്നും ഭൂപടം പിൻവലിക്കാൻ പാകിസ്ഥാനോട് ആവശ്യപ്പെട്ടുവെന്നും വിസമ്മതിച്ചപ്പോൾ അതിരൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുകയും അംഗരാജ്യങ്ങളോട് കാര്യം പറഞ്ഞ് ഇറങ്ങിപ്പോവുകയുമായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ഒരുപക്ഷെ ഒരു രാജ്യവും ഇന്ത്യയുടെ ഈ നീക്കം പ്രതീക്ഷിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ലോകം മുഴുവൻ ഇന്ത്യയുടെ പുതിയ നീക്കങ്ങളെ അതീവ പ്രാധാന്യത്തോടു കൂടിയാണ് കണ്ടത്. ഇന്ത്യ ശക്തമായ നിലപാടുകൾ സ്വീകരിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നത് ആശ്ചര്യത്തോടെയാണ് റഷ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ നോക്കിക്കണ്ടത്. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. ഗുഡ് ബൈ.